പുന്നാരെ പൊയ്യാപ്ലെ കൊയ്ക്ക് മാറ്റി കാളി കൈമോറും കൈകി കാളി കയറി പോരി. അമ്മ എന്താ നിങ്ങൾക്ക് പനിയ? എന്ത് പനിയാണ്? എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ എന്താ? ഇന്നത്തൊരു വീഡിയോ കുറേ കാലമായി നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരണം വിചാരിക്കണം. അപ്പൊ കടല് കടന്നിട്ട് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അത് എത്ര ദിവസമായി ഇവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട്? എത്ര ദിവസമായി ഇരിക്കൽ തുടങ്ങിയിട്ട്? ഒരാഴ്ചയായിട്ട് ആ ഗിഫ്റ്റിന്റെ കയ്യിലുണ്ട്, ഞാനത് പൊട്ടിച്ചിട്ടില്ല. അപ്പൊ അതിനുള്ള സന്ദർഭം വന്നിക്കണത് ഇപ്പോഴാണ് അല്ലേ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ മരം മൂന്നോട്ടെ. അതിനുള്ള സന്ദർഭം വന്നിരിക്കണ പ്രണമ്പം ഗിഫ്റ്റ് പൊട്ടിക്കാം. അപ്പാക്കും ഉമ്മാക്കും പാടുള്ള ഒരു ഗിഫ്റ്റാണ്, കുറേ കാലം ആഗ്രഹിച്ച ഒരു സാധനമാണ്. അപ്പൊ അത് ഞാനത് നമുക്ക് എത്തിയിട്ടുണ്ട്. ആ ഗിഫ്റ്റ് എന്താണെന്ന് അറിയാൻ ആകാംക്ഷിച്ചിരിക്കണം. അപ്പം എൻ്റെ റൂമിൽ ഞാൻ കട്ടിലിൻ്റെ അടിയിൽ ഞാൻ ഗിഫ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പയും ഉമ്മി ചക്കരയൊക്കെ ആയിട്ട് ആ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നിങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യണത്? ഞാൻ ഇന്ത്യയും പാപ്പാൻ്റെ ഫോട്ടോ എടുക്കും. അതായിരിക്കും? അല്ലെങ്കിലോ? അല്ലെങ്കിൽ എന്തായിരിക്കും? കനമൊന്നുമില്ല. ആ പിന്നെ എന്താണ്? അല്ലെങ്കിൽ എന്തായിരിക്കും അറിയില്ല. എന്താവുന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം അല്ലേ? എന്നതാ. അപ്പൊ എന്തായാലും ചക്കരയാണ് ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടി പോകുന്നത്. എനിക്കും ചക്കരക്കുള്ളതല്ല. അപ്പൊ പിന്നെ ആർക്കുള്ളതാവുന്ന എല്ലാരും ഒഴിച്ചോളി. പൊട്ടിക്കരുതിന് മൂക്കൊന്നുമില്ല അനക്ക്. അത് ഫുള്ള് കൊറിയർ വന്നോണ്ട് അത് ഫുള്ള് ഇതാക്കിയിറക്കാണ്. എന്താ പറയാ? ആര് എന്ത് അതിൻ്റെ ഉള്ളിൽ എന്താണ് ഗിഫ്റ്റ് എന്നുള്ളത് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്താ കാണിക്കുന്നത്? അത് കൊറിയറാണ്, അത് പൊട്ടാതിരിക്കാം. അത് പൊട്ടും, അത് അതിൻ്റെ ഉള്ളിൽ പൊട്ടുന്ന സാധനം ഗ്ലാസ്സാ. ഗ്ലാസ്സാണ് അതിൻ്റെ ഉള്ളില്, ഗ്ലാസ്സാണ്. ഏവരും ആകാംക്ഷിച്ച് നിൽക്കുന്ന സംഭവം തുറക്കാൻ വേണ്ടി പോവുകയാണ്. അമ്മ അതിനുള്ളിൽ എന്താ? അതിനുള്ളിൽ എന്താ? അതിന് എന്താ പറയും? വെറുതെ എക്സ്പെക്ട് ഗസ് ചെയ്യും. എന്ത് രസമില്ലാന്നോ? ഏത്? ഇത് പെൺകുട്ടി അയച്ചതൊന്നല്ല. അതിൽ എഴുതിയിട്ടുണ്ട് എന്താ ചക്കര വായിക്ക്? അഷ്കർ. വേറെ എഴുതിയിട്ടില്ല. ആ ചിത്രം വരച്ചില്ലേ? ഈ ചിത്രം വരച്ച അതേ ആളാണ് ഇപ്പൊ ഈ ചിത്രം വരച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും നന്നായതാരേ? ഇത് പക്ഷെ കറക്റ്റ് ഫേസ് ആയത് നിങ്ങളുടെ അല്ലേ ചക്കരെ? എങ്ങനെയുണ്ട് പറ? അഭിപ്രായം പറ? രസമുണ്ടോന്നോ? ഇത് ഒരാള് പെയിന്റിങ്ങിൽ വരച്ചെടുക്കണോ? മാരി വരെയാണ് ഇവര് വരച്ചിട്ടുള്ളത് കേട്ടോ. ഇവര് എന്ന് പറഞ്ഞാല് അഷ്കർ മുഖം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടം. പല്ലില്ല, പല്ലല്ലത്. എന്താ എത്തി നോക്കണേല്? എവിടുന്ന്? വയനാട്ടിന്ന് എടുത്ത ഫോട്ടോ ആണ് ഈ ചിത്രം. അപ്പൊ ഈ ഫോട്ടോത്തിൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സംഭവം കാണാം. എന്താണ്? എന്താണ് തോർത്ത് കാണാം? അത് നോക്കിക്കോ. ഒരു ഒരു പാൾട്ട് പോലെ എന്നത്തുള്ള രോമം, വെള്ളമുടി, അതേമാതിരി എല്ലാം ഒരു മാറ്റമില്ലാതെ വരച്ചിട്ടുണ്ട്. ഉമ്മാടെ എന്താ അവിടെ കാക്കപ്പുള്ളി അടക്കം അവിടെ വരച്ചിട്ടുണ്ട്. ചിറുക്കിയാണെന്നുണ്ടെങ്കിൽ ഒരു പല്ല് പൊട്ടിയതോടെ കാണാമായിരുന്നു, അത് എന്തായാലും കാണാമല്ലോ. പിന്നെ ശാളമ്മക്കൂടുള്ള കുത്തും കറക്റ്റായിട്ട് ഉണ്ട്. അപ്പൊ എന്താ പറയാ, കുറ്റക്കാട്ട് കാര്യമില്ല. നിങ്ങൾക്ക് തോന്നുന്നു ഒന്നും കൂടി നന്നായിരിക്കാന്ന് എനിക്ക് തോന്നുന്നില്ലേ? ഫോട്ടോത്തിലൊന്നും കൂടി ഞാൻ അതിന്റെ ഒറിജിനൽ ഫോട്ടോയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടുതരാം, അപ്പളെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അല്ലേ? അപ്പൊ എന്തായാലും സന്തോഷമായില്ലേ? നിങ്ങളുടെ റൂമിലെത്തോളി.
ചക്കര മാത്രത്തില് പുറത്തായി. ചക്കരയുടെ മാപ്പിള നന്നായിട്ട് ചിത്രം വരക്കുന്ന ആളാണല്ലേ. ഫോണും കൂടെ എന്തൊക്കെയോ ചെയ്യുന്ന ആളാത്ര. അപ്പൊ എന്തായാലും മക്കളെ, ഉമ്മ എന്തായാലും ഉമ്മാനെ നോക്കല് തുടങ്ങിട്ട് ഒരു മണിക്കൂറായി. നിങ്ങക്ക് എന്തായി? സത്യം പറഞ്ഞ ഇതില് അടിപൊളി അയർക്കാണ്. നോക്കിക്കോ, നല്ല ലെങ്ത്തിൽ തന്നെ വരച്ചിട്ടുണ്ട് കേട്ടോ. അതോ ഇതിൽ ആരാണ് അടിപൊളിയായി എന്നുള്ളത് കമന്റ് ചെയ്യണം. രണ്ടും അടിപൊളിയായിട്ടുണ്ട്. ഗിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ കളറിങ് കണ്ടത് പോകൂല. നല്ല രീതിക്ക് തന്നെ എന്താക്കിയിട്ടുണ്ട്, ഫ്രെയിം ചെയ്ത് ഗ്ലാസ് ഇട്ടിട്ട് തന്നിട്ടുണ്ട്. അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത് ആ കാർബോർഡ് പെട്ടിയിലൊക്കെ ഇട്ടിട്ട് ഇത് വന്നിട്ടുള്ളത് മുക്കത്തുനിന്ന് കേട്ടോ. നമ്മുടെ മുക്കം കോഴിക്കോട് മുക്കത്തുനിന്നാണ് വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ റൂമിൽ ഇരിക്കുന്ന ഫോട്ടോ മൂപ്പര് വരച്ചതാണ്. ആ കോഴി മുട്ടയമ്മ അല്ല, ഒട്ടക പച്ചയുടെ മുട്ടയമ്മ വരച്ചതും മൂപ്പര് വരച്ചതാണ്. അപ്പം എന്തായാലും മൂപ്പരുടെ ചാനല് ഞാൻ എന്തായാലും ഇതിലൊന്ന് മെൻഷൻ ചെയ്യാം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഇതുപോലെ ആർക്കെങ്കിലും ഇങ്ങനെ കളർഫുള്ളായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ വേറെ ഓപ്ഷനില്ല. കാരണം ഇതൊക്കെ ഒരു കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാറ് കഴിവാണ്. കൊറിയർ സർവീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയിട്ട് മൂപ്പരെ ചാനലിൽ കയറിയിട്ട് എന്താ മൂപ്പരെ നമ്പറും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. മൂപ്പരുടെ ചാനലിൽ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. അതിൽ പോയിട്ട് എന്താ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചോളി. എന്താ മിസ് ചെയ്യാനില്ല. കാരണം ഒരു ബർത്ത്ഡേക്കും എന്ത് വിഷിനും കൊടുക്കാൻ പറ്റിയൊരു സംഭവമാണ്. കാരണം എല്ലാവരും മോതിരവും വളയും മാലയൊക്കെ കൊടുക്കുമ്പോൾ ഇതാകുമ്പോൾ എപ്പോഴും ചുമരിൻ്റെ ചിത്രമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, തോർത്ത് മുണ്ടും എല്ലാം അതും ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് അതും വാട്ടർ കളറുള്ളത്. ഇതൊരു 3-4 ദിവസം ഇരുന്ന് വരച്ചതാണ് ഞാൻ അന്ന് നമ്മൾ എന്ത് കളറിങ്ങിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫ്രെയിമൊക്കെ കൊടുത്തിട്ട് നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. അതിമുകൂടെ ഗ്ലാസിന്റെ ഇതാ വരുന്നത്. അപ്പൊ എന്തായാലും ബാക്കും നല്ലൊരു ഫ്രെയിമൊക്കെ ചെയ്തിട്ടാ കിട്ടുന്നത്. അത്യാവശ്യം നല്ല വലിപ്പുണ്ട് അല്ലേ. അല്ലേ അത്യാവശ്യം നല്ല വലിപ്പല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായോ? സാറിന് ഇഷ്ടമായോ? അതെങ്ങനെയുണ്ട്? എൻ്റെ റൂമിലെ ചിത്രമാണ്. എന്താണ് നല്ലത്? എവിടെയാ വരക്കാനുള്ളൂ? എന്തായാലും ചക്കരക്കുള്ളൊരു ഫോട്ടോ വരുന്നുണ്ടാവും. ചക്കരനെ എന്തായാലും ചക്കര നിജാസും പാടുള്ള ചിത്രം വരക്കാച്ചിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പം എന്തായാലും ഇത് കഴിഞ്ഞ് ചക്കരയുടെ കല്യാണമൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ചക്കരയും നിജാസിനെയും വരക്കാം. പിന്നെ എൻ്റെ പിന്നെ ഓൾറെഡി അവിടെ ഒന്നുണ്ട്. അപ്പം എന്തായാലും അപ്പോൾ തൽക്കാലം അവിടെ നിൽക്കട്ടെ. അപ്പം എന്തായാലും മക്കളെ, നമ്മുടെ ഫ്രെയിമും ഈ ഫോട്ടോയും കുറേ ദിവസമായി ഞാനിതിവിടെ കൊടുന്നു വെച്ചു. തമിഴ്നാട് പോകുമ്പോൾ ഞാൻ എൻ്റെ വണ്ടിയിൽ കൊറിയർ വന്നതാണ്. അന്നൊന്നും ഞാൻ പൊട്ടിച്ചില്ല. കാരണം എന്താ വെച്ചാൽ തമിഴ്നാടിലത്തെ വീഡിയോസ് കഴിയാൻ കാത്തു നിൽക്കുകയായിരുന്നു. ഇപ്പോഴാണ് കഴിഞ്ഞത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഗിഫ്റ്റ് പൊട്ടിക്കുന്നത്. അപ്പം എന്തായാലും ഗിഫ്റ്റ് പൊട്ടിച്ചു ഹാപ്പി അല്ലേ. ഇപ്പം തന്ന ആളോട് എന്താ പറയുന്നത്? എല്ലാം കൊണ്ടും നന്ദി. നിങ്ങൾക്ക് എന്താ പറയുന്നത്? ആയിരം നന്ദി നിർഗാഴ്ച കാറിൽ വെക്കണ്ട ഒന്നും അല്ല, അത് ചുമരിൽ വെക്കണ്ടാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ അധികം പറഞ്ഞൊന്നും നീട്ടിക്കണില്ല. എന്തായാലും അൺബോക്സിംഗും കണ്ടു. നമുക്ക് ഇനി ഒരു വൈകിട്ട് പാക്കാം. ഇത് തന്ന ആൾക്ക് ഒരുപാട് ഒരുപാട് ഹൃദയം തന്നെ നന്ദി പറയുന്നുണ്ട്. അപ്പൊ മക്കളെ, ചിത്രം നേരെ കണ്ടോളി. എങ്ങനെ ചിത്രം നമ്മുടെ ഒരു ഫോട്ടോ ഇരിക്കണല്ലോ. നമ്മൾക്ക് സന്തോഷം കൊണ്ടുമ്പോ എന്തൊക്കെ ചെയ്യണ്ടെന്ന് അറിയാം. അപ്പൊ ഈ പുറത്ത് ഞങ്ങള് ആ പുറത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ചക്കര പാത്രം കഴിയുന്നുണ്ട്. ആടുന്നില്ലല്ലോ.